ഗുഡ് മോർണിംഗ് എവരിബഡി. നമ്മൾ രണ്ടാം മൊഡ്യൂൾ രണ്ടിൻ്റെ ലെസൺ 8 ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് ഫീച്ചേഴ്സ് ഓഫ് ലാൻഡ് എക്കോസിസ്റ്റം ആണ് നോക്കാൻ പോകുന്നത്. അതിൽ ഇന്നത്തെ ടോപ്പിക്സ് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഒന്ന്, ടൈപ്പ് ഓഫ് എക്കോസിസ്റ്റം, ടെറിട്ടോറിയൽ എക്കോസിസ്റ്റം, ടൈപ്പ് സ്ട്രക്ചർ ഓഫ് ഫോറസ്റ്റ് എക്കോസിസ്റ്റം, ടൈപ്പ് സ്ട്രക്ചർ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് ഗ്രാസ് ലാൻഡ് എക്കോസിസ്റ്റം, ടൈപ്പ് സ്ട്രക്ചറൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഡെസേർട്ട് എക്കോസിസ്റ്റം കോമൺ ആണ്. എക്കോസിസ്റ്റംസ് നാച്ചുറൽ എക്കോസിസ്റ്റം ഉണ്ട്, ആർട്ടിഫിഷ്യൽ എക്കോസിസ്റ്റം ഉണ്ട്. ആർട്ടിഫിഷ്യൽ എക്കോസിസ്റ്റം ഫോറസ്റ്റ്, ഗ്രാസ് ലാൻഡ്, ഡെസേർട്ട് ആണ്. അത് മാത്രമേ ഇന്ന് നോക്കുന്നുള്ളൂ. പിന്നെ അക്കോട്ടേക്ക് അഗ്രികൾച്ചർ അങ്ങനത്തെ കാര്യങ്ങളാണ്. എക്കോസിസ്റ്റം ഇൻ ഇൻ ഇന്ത്യ ആണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. ഇൻ ഇന്ത്യയിൽ തന്നെ ടെറിട്ടറിയൽ എക്കോസിസ്റ്റം, വെറ്റ് ലാൻഡ് എക്കോസിസ്റ്റം, അക്വാട്ടിക് എക്കോസിസ്റ്റം ഉണ്ട്. നമ്മൾ ഗ്രാസ് ലാൻഡ് എക്കോസിസ്റ്റം ആണ് മെയിനായിട്ട് നമ്മൾ ഇന്ന് നോക്കാൻ. ഗ്രാസ് ലാൻഡും ഫോറസ്റ്റും ആണ്, ഡെസേർട്ടും ആണ് നമ്മൾ നോക്കാനുള്ളത്. അല്ലെ, ഫോറസ്റ്റ് ആണ് ആദ്യം നോക്കുന്നത്. ആ ഫോറസ്റ്റിൽ തന്നെ പലതരം എക്കോസിസ്റ്റംസ് ഉണ്ട്. അതിൽ ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ്, അതുപോലെ ട്രോപ്പിക്കൽ ഡെലീഷ്യസ് ഫോറസ്റ്റ്. ഡെലീഷ്യസ് ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഡെലീഷ്യസ് ഫോറസ്റ്റ് തന്നെയുണ്ട്, മോയിസ്റ്റ് ഡെലീഷ്യസ് ഉണ്ട്, ഡ്രൈ ഡെലീഷ്യസ് ഉണ്ട്. അതുപോലെ തോൺ ആൻഡ് ഷറബ്, ഷറബ് ഷറബ് ഫോറസ്റ്റ് കാണില്ലേ, പുല്ല് വളർന്നു നിൽക്കുന്നത്. മൗണ്ടൻ ഫോറസ്റ്റ് ഉണ്ട്, ഡെസേർട്ട് ഉണ്ട്, ട്രാങ്ക്, ട്രാങ്ക് എന്താണെന്നുള്ള അതുപോലെ തന്നെ ആർട്ടിക്, ആർട്ടിക് എന്ന് പറഞ്ഞാൽ മഞ്ഞ് നിറഞ്ഞതാണ്. ആൽഫിൻ, ആൽഫിൻ കാണുന്നുണ്ടല്ലോ, ഫോറസ്റ്റ് കാണുന്നുണ്ട്. ആൽഫിൻ, ടിങ്ക, TIGA, അല്ലെങ്കിൽ ബോറിയൽ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ ചാപ്രയൽ കണ്ടില്ലേ, ചാപ്രയൽ ബയോമി, ചാപ്രയൽ ബയോമി എന്ന് പറയുന്നതും ഫോറസ്റ്റ് തന്നെയാണ്. ആ വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് കണ്ടല്ലോ, മലനിര, മലയില്ലാത്തത്, മഴ ഒഴിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് ഫോറസ്റ്റ് എക്കോസിസ്റ്റത്തെ കുറിച്ച് നമുക്ക് അടുത്താ. ടെറിട്ടോറിയൽ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് ടെറിസ്റ്റീരിയൽ എന്ന് പറഞ്ഞാൽ എക്കോസിസ്റ്റം ഈസ് എ എക്കോസിസ്റ്റം ഫൗണ്ട് ഓൺലി ഓൺ എക്കോസിസ്റ്റം എവിടെ കണ്ടുപിടിക്കുന്നത്, ലാൻഡ് ഫോമിൽ മാത്രം കാണുന്നത്. 6 പ്രൈമറികളാണുള്ളത്, ടെൻഡ്ര, ടിങ്ക, ടെമ്പററി, ടെമ്പറേറ്റ് ഡെലീഷ്യസ് ഫോറസ്റ്റ്, ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ്, ഗ്രാസ് ലാൻഡ്, ഡെസേർട്ട്. എന്താണ് റെയിൻ ഫോറസ്റ്റ്? വാട്ട് ഈസ് റെയിൻ ഫോറസ്റ്റ്? സോറി, വാട്ട് ഈസ് ഫോറസ്റ്റ്? ഫോറസ്റ്റ് ഈസ് ആൻ ഏരിയ ഓഫ് ലാൻഡ് ദാറ്റ് മെയ്ഡ് അപ്പ് ഓഫ് ട്രീ. ഏറ്റവും എളുപ്പത്തിലുള്ള ഡെഫിനിഷൻ, ഫോറസ്റ്റ് ഈസ് എ ഏരിയ ഓഫ് ലാൻഡ് ദാറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് എ ട്രീ. അടുത്തത് ഡിഫറെൻ്റ് ടൈപ്പ് ഓഫ് ഫോറസ്റ്റുകളാണ് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാംഗ്രോവ് ഉണ്ട്, അതുപോലെ തന്നെ ടെമ്പറേറ്റ് കോൺഫിഡൻ്റ്. അതിൻ്റെ ഫിഗർ കാണാനാണ് താഴെ എഴുതിയിരിക്കുന്ന രീതി കാണാൻ വേണ്ടിയിട്ടല്ല എന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. കാരണം അതിൻ്റെ എക്സ്പ്ലനേഷൻ പിന്നീട്, ആവശ്യമുള്ള ഭാഗങ്ങളുടെ എക്സ്പ്ലനേഷൻ പിന്നീട് തരുന്നതാണ്. ഓക്കെ, ഫോറസ്റ്റ് എക്കോസിസ്റ്റം ആസ് എ ഫോറസ്റ്റിനെ വീണ്ടും ഡിഫൈൻ ചെയ്യാണ്. ദേ ഹാവ് എഴുതണം, എന്താണ് ഈ ഇതാണ് നമ്മൾ എഴുതി വെക്കേണ്ടത് നോട്ടിൽ. ദേ ഹാവ് predominantly of tree that has interspread with large number of species, herb, shrub, clumber. എന്ന് വെച്ചാൽ എന്താ, ഷർബ് കുറ്റിക്കാടുകൾ, ചുറ്റി വള എന്താണ് ഈ മരത്തിൻ്റെ മുകളിൽ ചുറ്റി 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 പോകുന്ന ക്ലംബേഴ്സ്, അങ്ങനത്തെ ചെടികളാണ്. അപ്പോൾ ഇനി അതിനകത്ത് ഓരോന്നും പല തരത്തിലായിട്ട് ഫോറസ്റ്റുകളെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റ് എക്കോസിസ്റ്റത്ത് ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്ത് ടൈപ്പ് ഓഫ് ഫോറസ്റ്റ് എന്നുള്ളത്, അപ്പോൾ ടൈപ്പ് ഓഫ് ഫോറസ്റ്റ് ഏതൊക്കെയാന്നുള്ളത് ഈ 6 ഫോറസ്റ്റിൻ്റെയും പേര് എഴുതേണ്ടതാണ്. റെയിൻ ഫോറസ്റ്റ്, ഡെലീഷ്യസ് ഫോറസ്റ്റ്, സ്ക്രബ് ഫോറസ്റ്റ്, റെയിൻ ഫോറസ്റ്റ്, ടെമ്പറേറ്റ് റെയിൻ ഫോറസ്റ്റ്, ടെമ്പറേറ്റ് ഡെലീഷ്യസ് ഫോറസ്റ്റ്, എവർഗ്രീൻ ഫോറസ്റ്റ്. ഇനി ഇതാണ് നമ്മുടെ യഥാർത്ഥ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. എക്സ്പ്ലെയിൻ ദ ടൈപ്പ്, സ്ട്രക്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് എക്കോസിസ്റ്റം. ഇപ്പോൾ ഇന്ത്യയിൽ നോക്കിയാൽ കാണാൻ കഴിയും, ആൽഫൈൻ വെജിറ്റേഷൻ ഉണ്ട്, ഡെസേർട്ട് ഭാഗങ്ങൾ കാണിച്ചിട്ടുണ്ട്, അതുപോലെ ലാറ്ററൽ സോയിൽ ഉണ്ട്, മൗണ്ടൈൻ സബ് ട്രോപ്പിക്കൽ ഉണ്ട്, ട്രോപ്പിക്കൽ ഡ്രെയിൻ ഡിസേഴ്സസ് ഉണ്ട്, ഡെലീഷ്യസ് ഉണ്ട്, ട്രോപ്പിക്കൽ ഡ്രൈൻ ഗ്രീൻ, ഗ്രീൻ ഗ്രീൻ എവർഗ്രീൻ ഉണ്ട്,
ട്രോപ്പിക്കൽ എവർഗ്രീൻ ഉണ്ട്, ട്രോപ്പിക്കൽ മോയിസ്റ്റ് ഡെലീഷ്യസ് ഉണ്ട്, ട്രോപ്പിക്കൽ ത്രോൺ ഉണ്ട്. കാരണമെല്ലാം ഫിഗർ കാണിച്ചിട്ടുണ്ട്. ഇതിലെ ടൈപ്പ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത് ടൈപ്പ് ഫോർ സ്ട്രക്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഫോറസ്റ്റ് ഡെലീഷ്യസ് എക്കോസിസ്റ്റം ആണ്. ഡെലീഷ്യസ് എന്ന് പറയുന്നത് റീജിയൻ ഈസ് ബാലൻസ് അമൗണ്ട് ഓഫ് സീസണൽ റെയിൻഫോൾ. ബാലൻസ് അമൗണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയില്ല, അതേപോലെ വലിയ തിക്നെസ്സും ഇല്ല. ഓൺലി എ ഫ്യൂ മന്ത് ആൻഡ് ടീ വുഡ് വിച്ച് ഈസ് എ ടീ വുഡ് ഗ്രോ ഇൻ ദ ടാസ്ക് ടീക്ക് വുഡ് ടീക്ക് ഗ്രോസ് ആണ്. അതുപോലെ ട്രീ ഷെയ്ഡഡ് ദെയർ ലീഫ് ഡ്യൂറിംഗ് ദ വിൻ്റർ ആൻഡ് സമ്മർ. ഓട്ടലും സമ്മറിലൊക്കെ ലീഫ് ഉണ്ടാവും. വിത്ത് ദ റീഗെയിൻ ദ എയർ ഫ്രഷ് ലീഫ് ജസ്റ്റ് ബിഫോർ ദ മൺസൂൺ. ദ ലൈറ്റ് ഈസ് പെനട്രേറ്റ് ഈസിലി ഇൻ ടു ദ ഫോറസ്റ്റ് ആൻഡ് ഫ്ലോറ. ഇതാണ് ഡെലീഷ്യസ്. അടുത്തത് ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ആണ്. അപ്പം മരത്തിന് ഉയരം കൂടുതലായിരിക്കും. എന്താണ്, 30 മീറ്റർ വരെ ഉയരം ഉണ്ടാകും. അപ്പർ മോസ്റ്റ് ലെയർ വെയർ സം ട്രീ റൈസ് ആൻഡ് ലോവർ അതർ ട്രീ കെയിൻ 50 to 80 meters വരെ ഉയരമുള്ള മരങ്ങളുണ്ടാകും. മരം വളരും. 50 മുതൽ 80 മീറ്റർ വരെ മരം ഉയരത്തിൽ മരം വളരുന്ന സ്ഥലമാണ് ഏത് തന്നെ ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ്. എമർജിങ് ലെയർ ഫോം ഓഫ് എ ക്രൗൺ നല്ല തിക്കായിരിക്കും. അതുപോലെ ട്രീ ഹാസ് ലെയർ യൂഷ്വലി ഹൗ ടോൾ സ്ട്രൈറ്റ് സ്മൂത്ത്. ഓക്കെ, ഇതാണ് ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. റെയിൻ ഫോറസ്റ്റിൽ തന്നെ ലെയർ ഓഫ് റെയിൻ ഫോറസ്റ്റിൽ ഉണ്ടല്ലേ, റെയിൻ ഫോറസ്റ്റ് നല്ല ഉയരം ഉണ്ടാവും. ഏറ്റവും താഴെ ഫ്ലവറിൻ്റെ ഫ്ലവർ, പിന്നെ അണ്ടർലേയിങ് ലെയർ കാർണിവൽ, അതല്ലേ റെയിൻ ഫോറസ്റ്റുകൾ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ വെസ്റ്റേൺ ഘട്ട് എന്ന് പറയുന്ന സ്ഥലം, അതായത് ഗോവ മുതൽ കേരളം വരെയുള്ളത് എന്താണ് റെയിൻ ഫോറസ്റ്റ്. അടുത്തത് എവർഗ്രീൻ ഫോറസ്റ്റ് ആണ്. ടൈപ്പ് ഓഫ് ഫോറസ്റ്റ് എക്കോസിസ്റ്റം ആണ് പറയുന്നത്. അതിൽ എവർഗ്രീൻ ഫോറസ്റ്റ് ആണ് എപ്പോഴും പച്ചക്കറത്തിൽ കാണുന്നത് അല്ലേ. ഗ്രോ ഹൈ റെയിൻഫോൾ ഏരിയ, നല്ല മഴ പെയ്യണം. വെസ്റ്റേൺ ഘട്ട് ഗ്രീൻ എന്തുമാണ്, എവർഗ്രീനുമാണ്. ഓക്കെ, ദ ഷെയ്ഡ് ഫ്യൂ ഓഫ് ദെയർ ലീഫ് നോ ലീഫ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇല കൊഴിക്കുക എന്നുള്ള പ്രശ്നമില്ല. ഓൺലി ഷെയ്ഡഡ് ലവിങ് ട്രീസ് തണൽ നൽകുന്നതാണ്. ഫോറസ്റ്റ് ഈസ് റിച്ച് ഓഫ് ഓർക്കാഡ് ഓർക്കിഡുകൾ ഉണ്ടാവും. ആനിമലെ അപ്പോൾ ഇഷ്ടം പോലെ, കാരണം തിക്കുള്ളതും നല്ല ഉയരമുള്ള മരങ്ങളായതുകൊണ്ട് ഒരുപാട് ജീവികൾ എന്തുണ്ടായിരിക്കും അതിൻ്റെ ഇടയിൽ താമസിക്കുന്നുണ്ടാവും. മോസ്റ്റ് ഓഫ് റിച്ച് ഇൻ ഈ ഇൻസെറ്റ് ലൈഫ്. സോ നമ്മൾ മൂന്ന് കാര്യങ്ങൾ, അടുത്തതാണ് മാംഗ്രോവ്. മാംഗ്രോവ് ഫോറസ്റ്റ് ഗ്രോ എലോങ് ദ കോസ്റ്റൽ കടലിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ പുഴക്കാട് അടുത്തായിട്ടാണ് ഇത് കാണുന്നത്. ആർ ഏബിൾ ടു ഗ്രോ മിക്സ് ആൻഡ് സലൈൻ ഫ്രഷ് വാട്ടർ മഡി ഏരിയ ഹവ് ബ്രീത്ത് ഓഫ് റൂട്ട് പ്രിവെൻറ്റിങ് സോയിൽ എറോഷൻ. അതാണ് മാംഗ്രോവ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, എവർഗ്രീൻ ഫോറസ്റ്റും ഡെലീഷ്യസ് ഫോറസ്റ്റും തമ്മിലുള്ള വ്യത്യാസമാണ്. ഡെലീഷ്യസ് എവർഗ്രീൻ ഫോറസ്റ്റ് എ ഫോറസ്റ്റ് മെയ്ഡ് അപ്പ് ഓഫ് എവർഗ്രീൻ ട്രീ ആയിരിക്കും. എല്ലായ്പ്പോഴും പച്ച കളറുള്ള ട്രീ ആയിരിക്കും. ഇവിടെ അങ്ങനെയല്ല, ഡെലീഷ്യസിൽ ലൂസ് ദെയർ ലീഫ് സീസൺലി. എന്ത് ചെയ്യുന്നു, അത് അതിൻ്റെ ഇലകൾ കൊഴിക്കുന്നുണ്ട്. 200 mm വരെ മഴ ലഭിക്കുന്ന സ്ഥലമാണ്. റെയിൻഫാൾ 700 to 270 വരെ കുറയാൻ സാധ്യതയുണ്ട്. സറായ് പിന്നെ വാം വെതറാണ് എപ്പോഴും എവർഗ്രീനിൽ. അതേസമയം ഷെയ്ഡ് ദർ ലീഫ് ടു സറൈവ് ദ ബോത്ത് കൂൾ ആൻഡ് ഡ്രൈ കണ്ടീഷൻ. ട്രീ ഷെയ്ഡ് ദർ ലീഫ് സീസണലി. ഓക്കെ, സെൻസിറ്റീവ് ടു റെയിൻഫോൾ ആണ് ഡെലീഷ്യസ്. മെയിൻലി സെൻസിറ്റീവ് ടു ടെമ്പറേച്ചർ ആണ്, ഡെൻസർ ആണ്, തിക്ക് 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 ഇങ്ങനെ അടുത്തടുത്താണ്, ലെസ് ഡെൻസർ ആണ്. പിന്നെ അതിൽ കാണുന്ന മരങ്ങളാണ് റബ്ബർ, അതുപോലെ ബാക്കിയുള്ള മരങ്ങൾ. അത് പക്ഷേ ഓക്ക് ഈ തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് ടീക്കൊക്കെ ഉള്ളത്. എവിടെയാണ് ടീ വുഡൊക്കെ ഉള്ളത്, ഡെലീഷ്യസ് ഫോറസ്റ്റിലാണുള്ളത്. അടുത്തത് സ്ട്രക്ചർ ആൻഡ് ഫങ്ഷൻ ഓഫ് ഫോറസ്റ്റ് എക്കോസിസ്റ്റം ആണ്. അത് അടുത്ത പാർട്ടാണ്. നമ്മൾ പഠിക്കുന്നത് ടൈപ്പ് സ്ട്രക്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ആണ്. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്
അതിൻ്റെ ഫങ് സ്ട്രക്ചറാണ്. സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ എഴുതണം. ഒന്ന് അബോട്ടിക്, അബോട്ടിക് എന്ന് പറഞ്ഞാല് ജീവനില്ലാത്ത, അബോട്ടിക് ഫിസിക്കൽ കോമ്പണന്റ്, ട്രീ സോറി ട്രീ അല്ല, ഇനോർഗാനിക് ഓർഗാനിക് സബ്സ്റ്റൻസ്, സോയിൽ, ടെമ്പറേച്ചർ, സൾഫർ, ഓക്സിജന്, ഹൈഡ്രജൻ, നൈട്രജൻ, നൈട്രേറ്റുകളൊക്കെ അല്ലെ. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും ട്രീ ആയിരിക്കും. പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞാൽ പ്ലാന്റ് അബ്സോർബ് സൺലൈറ്റ് ആൻഡ് പ്രൊഡ്യൂസ് ഫുഡ് ത്രൂ ഫോട്ടോസിന്തസിസ്. ട്രീ, ഷർബ്, ഗ്രൗണ്ട് വെജിറ്റേഷൻ. ഗ്രൗണ്ട് വെജിറ്റേഷൻ എന്ന് പറഞ്ഞാൽ താഴെയുള്ള കുറ്റിച്ചെടികളായിട്ട് അല്ലെങ്കിൽ ചെറിയ പുല്ലായിട്ട്, പുല്ലിനേക്കാളും താഴ്ന്ന രീതിയിൽ ഇങ്ങനെ പായൽ പോലെയൊക്കെ വളർന്നു നിൽക്കുന്നതാണ് ഗ്രൗണ്ട് വെജിറ്റേഷൻ എന്ന് പറയുന്നത്. പുല്ലും ഇതൊക്കെ പോലോട്ടെ ചെറിയ ചെറിയ ചെടികളൊക്കെ പോലും. കൺസ്യൂമേഴ്സ്, പ്രൈമറി കൺസ്യൂമേഴ്സ് ആണ് ആൻറ്റ്, ഫ്ലൈ, ഡീർ, മാനുകൾ, ഇങ്ങനത്തെയൊക്കെ. അതായത് ഈ പ്ലാന്റ് കഴിക്കുന്ന സെക്കൻഡറി ആയിട്ടുള്ളവരാണ് സ്നേക്ക്, ബേർഡ്, ഫോക്സ്. ടെറിഷറി ആയിട്ടുള്ളതാണ് ഡിപ്പെൻഡ്സ് അമോൺ പ്രൈമറി കാർണിവേഴ്സ്. അത് നമ്മൾ ഡീറിനൊക്കെ കഴിക്കുന്ന ടൈഗർ, ലയൺ, കാടുകളുടെ ഫോറസ്റ്റിലുള്ളതാണ് ഡീകമ്പോസേഴ്സ്, ഫംഗി, ബാക്ടീരിയ പോലുള്ള. ഡീകമ്പോസിഷൻ ഇൻ ട്രോപ്പിക്കൽ ആൻഡ് സബ് ട്രോപ്പിക്കൽ ഫോറസ്റ്റ് മോർ റാപ്പിഡ് ദാൻ ടെമ്പറേറ്റ് ഫോറസ്റ്റിനേക്കാളും. ടെമ്പറേറ്റ് ഫോറസ്റ്റിനേക്കാളും ബയോട്ടിക് കോമ്പോണൻ്റ് ഓഫ് എ ഫോറസ്റ്റ് എക്കോസിസ്റ്റം വീണ്ടും പ്രൊഡ്യൂസർ ഡിഫറെൻ്റ് ഇൻ ട്രീ സ്പീഷീസ്, കൺസ്യൂമേഴ്സ്, ഫോറസ്റ്റിലുള്ള കൺസ്യൂമേഴ്സിൻ്റെ പടം ട്രീ കമ്പോസ്. ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് ഫോറസ്റ്റ് എക്കോ സിസ്റ്റം. ഒന്ന്, ക്യാരക്ടറിസ്റ്റിക് ബൈ വാം ടെമ്പറേച്ചർ, അബ്ഡിക്വൻറ്റ് റെയിൻഫാൾ, ഇറ്റ് മേക്ക് ജനറേഷൻ ഓഫ് നോ പോണ്ട് നമ്പർ സോറി നമ്പർ ഓഫ് പോണ്ട് നമ്പർ ഓഫ് പോണ്ട്സ് ആൻഡ് ലേക്ക്. പല കാടുകളിൽ നിന്നുമാണ് എന്ത് ചെയ്യുന്നത്, നദികൾ ഉത്ഭവിക്കുന്നത്. ടു മെയിൻറ്റെയിൻ ക്ലൈമറ്റ് ആൻഡ് റെയിൻഫോൾ, ഗീവ് ഷെൽട്ടർ ടു വൈൽഡ് ആനിമൽസ്, സോയിൽ ഈസ് റിച്ച് ഇൻ ഓർഗാനിക് മാറ്റർ, ലാക്ക് ഓഫ് സൺലൈറ്റ് ഇൻ ടു ഫോറസ്റ്റ്, സോ കൺവേർഷൻ ഓഫ് ഓർഗാനിക് മാറ്റർ ഇൻ ടു ന്യൂട്രിയൻസ് ഈസ് വെരി ഫാസ്റ്റ്. ഇതാണ് ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് എക്കോസിസ്റ്റം, നിർബന്ധമായിട്ടും എഴുതേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്തത് നമ്മൾ ഗോയിങ് ഓൺ ദ ഗ്രാസ് ലാൻഡ് എക്കോസിസ്റ്റം, ടൈപ്പ്, സ്ട്രക്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് ഗ്രാസ് ലാൻഡ് എക്കോസിസ്റ്റം ആണ് നമ്മൾ തുടർന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ടൈപ്പ് എന്താണ്, ഡിഫൈൻ ഗ്രാസ് ലാൻഡ്. ഗ്രാസ് ലാൻഡ് ഈസ് ആൻ എക്കോസിസ്റ്റം ഇൻ വിച്ച് ദർ ഈസ് എ ടൂ മച്ച് വാട്ടർ ടു ഫോം ഓഫ് ഡെസേർട്ട് ബട്ട് നോട്ട് ഇനഫ് വാട്ടർ ടു സപ്പോർട്ട് ഡെസേർട്ട്. ഇപ്പോൾ ഗ്രാസ് ലാൻഡ് ഗ്രാസ് കൂടുതലായിട്ട് വളരുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ വ്യത്യസ്ത മേഖലകൾ അല്ലെ, ബ്ലാക്ക് സോയിൽ ഉണ്ട്, അതുപോലെ സാൻഡി ഉണ്ട്, മാർഷൂം ഏരിയ ഉണ്ട്, ലോ ഹിൽ ഉണ്ട്, ഹൈ മൗണ്ടെയിൻ ഉണ്ട്, മിക്സഡ് ടെമ്പറേച്ചർ ക്ലൈമറ്റ് ഉള്ളതുണ്ട്, ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട്. ഇതെല്ലായിടത്തും വ്യത്യസ്തമായ എന്തുകൊണ്ട് ഗ്രാസ് ലാൻഡ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഗ്രാസ് ലാൻഡ് എന്ന പേരിൽ തന്നെ എന്ത്, ഗ്രാസ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ സ്പേസ്. ഗ്രാസ് ലാൻഡ് ആർ ഓപ്പൺ സ്പേസ് വിച്ച് ഈസ് വെറൈറ്റി ഓഫ് എന്താണാവും ഗ്രാസ്, വ്യത്യസ്തപര പുല്ലുകൾ ഉണ്ടാവും. വിച്ച് ഈസ് ഓൺലി എ ഫ്യൂ ട്രീസ് സ്കാറ്റേഡ് നിയർ റിവർ ഓർ എ സ്ട്രീം. ഗ്രാസ് അതായത് വലിയ ഉയരമുള്ള മരം വളരുകയാണെങ്കിൽ ഫോറസ്റ്റ് ആയി മാറും. അല്ലാത്ത സ്ഥിതിയിൽ എന്തെന്ന് പറയും, ഗ്രാസ് എക്കോ ലാൻഡ് എന്ന് പറയും. ഗ്രാസ് ലാൻഡ്, ഗ്രാസ് ലാൻഡ് ആർ ബിഗിൻ ഓപ്പൺ ഏരിയ ഗെറ്റ് ബിറ്റ്വീൻ 25 to 75 സെൻറ്റിമീറ്റർ റെയിൻ പെർ ഇയർ ആണ്, സെൻറ്റിമീറ്റർ ആണ് അല്ലെ, മറ്റേ 200 to 70 ആയിരുന്നു. സം ഗ്രാസ് ലാൻഡ് ഹോട്ട് ഫോർ ഓൾ ഇയർ അറൗണ്ട്. ചൂടുള്ള സ്ഥലങ്ങൾ, ചൂടുള്ള എന്താണ് ഗ്രാസ് ലാൻഡും ഉണ്ട്, തണുത്ത ഗ്രാസ് ലാൻഡുകളും ഉണ്ട്. ഓക്കെ, ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡും ഉണ്ട്, സ്കാവന ടൈപ്പ് ഉണ്ട്. നമുക്ക് നോക്കാം എന്താണെന്ന് ഓരോന്ന് ഓരോന്നായിട്ട്. ഓക്കെ, അപ്പം ഗ്രാസ് ലാൻഡിൽ തന്നെ ഗ്രാസ് ലാൻഡ് ഏരിയകൾ ഡെസേർട്ടുള്ള ഭാഗത്താണ് ടെമ്പറേച്ചർ ഹോട്ടായിട്ടുള്ളത്. തണുപ്പുള്ള സ്ഥലങ്ങൾ അന്റാർട്ടിക്ക പോലുള്ള സ്ഥലങ്ങളിലാണ്. വെറ്റ് ലാൻഡുകളിൽ എന്തായിട്ടും വരും, തണുത്ത ഗ്രാസ് ലാൻഡായിട്ടും വരും. അടുത്തത് ടൈപ്പ് ഓഫ് ഗ്രാസ് ലാൻഡിൽ ഒരെണ്ണമാണ് ഇത് പഠിക്കുക. എന്നാൽ മൂന്ന് ഗ്രാസ് ലാൻഡുകളെ കുറിച്ചാണ് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ടൈപ്പ് ഓഫ് ഗ്രാസ് ലാൻഡ്, ഒന്ന് ട്രോപ്പിക്കൽ ഗ്രാസ് ലാൻഡ്. ട്രോപ്പിക്കൽ ഗ്രാസ് ലാൻഡ് ലൊക്കേറ്റഡ് നിയർ ഇക്വേറ്റർ ബിറ്റ്വീൻ ട്രോപ്പിക് കാൻസർ ആൻഡ് ട്രോപ്പിക്
അപ്പം ഭൂഗോളത്തെ പകുതിയായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ ആ ചൂടുള്ള മിഡിൽ ഭാഗത്ത് കൂടി ഒരു ലൈൻ കടന്നു പോയി, ഒരു ഇമാജിനറി ലൈൻ കടന്നു പോകുന്നുണ്ട് എന്നാണ്, അതാണ് ഇക്വേറ്റർ എന്ന്. അപ്പം ആ ലൈനിൻ്റെ അടുത്തുള്ള ആഫ്രിക്കനിലുള്ള ഭാഗങ്ങളിലാണ്, ഓസ്ട്രേലിയയിലാണ്, സൗത്ത് അമേരിക്കയിൽ, ഇന്ത്യയും കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ ട്രോപ്പിക്കൽ ഗ്രാസ് ലാൻഡ് നിങ്ങൾ കാണുന്നുണ്ട്, ചൂടുണ്ടാവും, മൃഗങ്ങളെയും കാണുന്നുണ്ട്, വൃക്ഷവും കാണുന്നുണ്ട്. ഓക്കെ, ചൂടുള്ളത്. അടുത്തതാണ് നമ്മുടെ മലയോട് ചേർന്ന് അടുത്തുള്ള ഭാഗങ്ങൾ, പുല്ല് മേയുന്നുണ്ടല്ലോ, ടെമ്പറേറ്റ് ഗ്രാസ്, അതായത് ചൂടും അല്ല തണുപ്പും അല്ലാത്ത രീതിയിലുള്ള ക്യാരക്ടറിസ്റ്റിക് ഡൊമെയിൻ ഗ്രാസസ്, ടെമ്പറേറ്റ് ഗ്രാസ് ആൻഡ് ഡിഫറൻ സിഗ്നിഫിക്കൻസ് ഫ്രം. ഓക്കെ, ഇവിടെയുള്ള അടുത്തത് സ്ട്രക്ചർ ഓഫ് ഗ്രാസ് ലാൻഡ് ആണ്. സ്ട്രക്ചർ എന്ന് പറയുന്നത് പ്രൊഡ്യൂസേഴ്സ് എപ്പോഴും ഷർബുകളായിരിക്കും, പുല്ലുകളായിരിക്കും. അവിടെ ജീവിക്കുന്നത് ഗോട്ട് ആയിരിക്കും, ഗ്രാബിറ്റ് ആയിരിക്കും, സ്നേക്ക്, അതായത് ഇതിനെ കഴിക്കുന്ന സ്നേക്ക്, സ്നേക്ക് ഇതിനെ കഴിക്കുന്ന ഈഗിൾ. അപ്പോൾ പ്രൈമറി കൺസ്യൂമേഴ്സ് ആയിട്ട് ഗോട്ട്, സെക്കൻഡറി കൺസ്യൂമറായി സ്നേക്ക്, സ്നേക്കിന് ടെറിഷറി അല്ലെങ്കിൽ തേർഡ് സ്റ്റേജ്, തേർഡ് ലെവലാണ് ഈഗിൾസ് വരുന്നത്. അതിൻ്റെ ഡീകമ്പോസേഴ്സ് ആയിട്ട് വരുന്ന ഭാഗമാണ് ഫംഗി ആൻഡ് ബാക്ടീരിയ. അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ് കൂൺ, മസൂൺ പോലുള്ള സാധനങ്ങൾ. അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഗ്രാസ് ലാൻഡ് എന്ന് പറയുന്നത് ഇക്കോസിസ്റ്റം വിത്ത് പ്രൊഡോമിനൻ്റ് വെജിറ്റേഷൻ ടൈപ്പ് കൺസിസ്റ്റ് ഓഫ് വേരിയസ് ഗ്രാസ് റാദർ ദാൻ ട്രീ ഓർ ലാർജ് ഷർബ്. ലാർജ് ട്രീയും പാടില്ല, ലാർജ് ഷർബും പാടില്ല. ഗ്രാസ് ലാൻഡ് മേ ഡിവൈഡഡ് ഇൻ ടു സെവറൽ ടൈപ്പ് പറഞ്ഞിട്ട്, ദ ടൈപ്പ് ഓഫ് ഗ്രാസ് ലാൻഡ് ദാറ്റ് ഒക്കർ പർട്ടിക്കുലർ റീജിയൻ ആണ് ബേസ്ഡ് ഓൺ ദി ആൾട്ടിറ്റ്യൂഡ്, ലോക്കൽ ക്ലൈമറ്റ്, പ്രസിപിറേഷൻ, വെള്ളത്തിൻ്റെ അളവ്, വെള്ളത്തിൻ്റെ ഹൈഡ്രജൻ, വെള്ളത്തിൻ്റെ അളവ്, ഉയരം കൂട്ടുന്നതിനനുസരിച്ച്. ദീസ് റീജിയൻ ടു ഡ്രൈ ഫോർ ഫോറസ്റ്റ് ബട്ട് ഹാവ് സഫിഷ്യൻറ്റ് സോയിൽ വാട്ടർ സപ്പോർട്ടിങ് ക്ലോസ് ടു കാടിൻ്റെ അത്ര തന്നെ എന്തുണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, അതേപോലെ തന്നെ സോയിലിൻ്റെ ഫെർട്ടിലിറ്റി ഉണ്ടാവില്ല എന്നാൽ അതേസമയം ഡെസേർട്ട് പോലെ അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു മിഡിൽ റീജിയൻ ആണ് ഗ്രാസ് ലാൻഡ് എന്ന് പറയുന്നത്. ക്യാരക്ടറിസ്റ്റിക്സ് നിർബന്ധമായിട്ടും എഴുത്, നോട്ടിൽ എഴുതി. ഡിഫറൻസ് ബിറ്റ്വീൻ സ്കാവൻ ആൻഡ് ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡ് ആണ്. സ്കാവനിൽ 20 മുതൽ 50 വരെയാണ് മഴ ലഭിക്കുന്നത്, ഇഞ്ച് അല്ലെങ്കിൽ MM പറയാം. ദെൻ ദ ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡ് ആണെങ്കിൽ 20 മുതൽ 35 വരെയുള്ളൂ അനുവലായിട്ടുള്ള മഴ. അതേസമയം സോയിലിൽ നല്ല ഫെർട്ടിലിറ്റി ഉള്ളത് കൊണ്ടാണ് ഗ്രാസ് ലാൻഡ് ഈസ് റിച്ച് ഇൻ ന്യൂട്രിയൻസ് ആൻഡ് സൂട്ടബിൾ ഫോർ കൾട്ടിവേഷൻ. കൾട്ടിവേഷൻ അത് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. വേർ ഇറ്റ് ഈസ് സ്കാവൻ, സ്കാവൻ വേർ ഇൻ എ സ്കാവൻ. ഓക്കെ, സോയിൽ ഫ്രീക്വൻ്റലി ന്യൂട്രിയൻ്റ് ഫ്രീക്വൻ്റ് പുവർ ന്യൂട്രിയൻ ആൻഡ് ഡ്രൈ ബട്ട് കണ്ടെയ്നിങ് മെനി വാല്യുബിൾ മിനറൽസ്. ഓക്കെ, ഞങ്ങൾ കാണുന്നുണ്ട് തിക്കായിട്ടാണ് ഗ്രാസ് ഉള്ളത് ടെമ്പറേറ്റിൽ. അതേസമയം ഈ സ്കാവൻ എന്ന് പറയുന്നതിനകത്ത് തിക്കൊന്നുമില്ല, കാരണം ഇവിടെ ഒന്നും എന്തില്ല, ന്യൂട്രിയൻസ് കുറവായതുകൊണ്ടായിരിക്കും അത്. ഓക്കെ, അടുത്തത് നമ്മൾ ലാസ്റ്റ് ഈ ഭാഗത്തെ ഭാഗമാണ് ഡെസേർട്ട് എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ഡെസേർട്ട് എന്ന് പറയുന്നതിന് ഡിഫൈൻഡ് ആസ് എൻ ഇൻട്രാക്ഷൻ ബിറ്റ്വീൻ ഓർഗാനിസം ക്ലൈമറ്റ് ഇൻ വിച്ച് ദ ലീവ് ആൻഡ് എനി അതർ നോൺ ലിവിങ് ഇൻഫ്ലുവൻസ് ഓൺ ദ ഹാബിറ്റ്. ഡെസേർട്ട് ആർ റൈഡ് റീജിയൻ വിച്ച് ഈസ് ജനറലി അസോസിയേറ്റഡ് വിത്ത് വാം ടെമ്പറേച്ചർ, ഹൗഎവർ കൂൾ ഡെസേർട്ട് ഈസ് ഓൾസോ എക്സിസ്റ്റ്. ഡെസേർട്ട് എക്കോസിസ്റ്റത്തിലെ ടെമ്പറേച്ചർ കൂടുതലായിരിക്കും അല്ലെങ്കിൽ തണുപ്പ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ജീവികൾ, ജീവനുള്ളവ ഫ്ലോറ ആൻഡ് ഫാന വെരി കുറവായിരിക്കും അവിടെ ജീവിക്കുന്നത്. ഓക്സിജനും കുറവായിരിക്കും, അതുപോലെ പോപ്പുലേഷനും കുറവായിരിക്കും. ഇതിൽ ഇനി ഡിഫറൻറ്റ് ടൈപ്പ് ഓഫ് ഡെസേർട്ട് ആണ് സബ് ട്രോപ്പിക്കൽ ഡെസേർട്ട്. സഹാറ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മരുഭൂമി, ലോകത്തിൻ്റെ ഏറ്റവും വലിയ മരുഭൂമി ആഫ്രിക്കയിലുള്ള സഹാറ മരുഭൂമിയാണ്. ദ ക്ലൈമറ്റ് ഈസ് വാം ഓർ ഹോട്ട് ആൻഡ് ഡ്രൈ ഇയർ അറൗണ്ട്. ഒരു വർഷത്തിൽ പല കാലാവസ്ഥ കടന്നു പോകുന്നതാണ്. ദ റീജിയൻ റിസീവ് ആനുവൽ റെയിൻഫാൾ ബിറ്റ്വീൻ 20-30 to 60 cm ഒക്കർ മോസ്റ്റ്ലി ഡ്യൂറിങ് സമ്മർ സീസൺ. ടെമ്പറേച്ചർ ഡ്യൂറിങ് സമ്മർ റൈസ് 40 degrees. ക്ലൈമറ്റ് ഈസ് പ്ലസൻറ്റ് ബിറ്റ്വീൻ ഒക്ടോബർ ടു മാർച്ച്, ഹോട്ടർ ബിറ്റ്വീൻ ഏപ്രിൽ ടു ജൂൺ. മൺസൂൺ റെയിൻ ഒക്കർ ഇൻ ദ മോസ്റ്റ് റീജിയൻ ഈസ് സമ്മർ ബിറ്റ്വീൻ ജൂൺ ടു സെപ്റ്റംബർ. അപ്പോൾ മഴ കുറവ് എന്നാൽ കണ്ടോ ഒരു ഒരു വ്യത്യാസമുണ്ട് അല്ലേ. അതുപോലെ കോസ്റ്റൽ റീജിയൻ ആണെങ്കിൽ ദേ ഹാവ് എ കൂൾഡ് വിൻ്റർ വാം സമ്മർ. ദ കോസ്റ്റൽ ഡെസേർട്ട് അതിൻ്റെ മെയിനായിട്ടുള്ളത് അന്റാർട്ടിക്ക ആൻറ്റിക്കാമ ആൻറ്റാക്കാമ
ഓഫ് സൗത്ത് അമേരിക്കയിലുള്ളതാണ്. അവിടെയാണ് ഏറ്റവും ഡ്രൈയസ്റ്റ് ഡെസേർട്ട് ഉള്ളത്. ഡ്രൈയസ്റ്റ് ആയിട്ടുള്ള ഡെസേർട്ടാണ് കൂൾഡ് ഡെസേർട്ട്. കൂൾഡ് ഡെസേർട്ടാണ് ചൈനയിലും മംഗോളിയക്കും ഇടയിലുള്ള ഗോബി ഡെസേർട്ട് എന്ന് പറയുന്നത്. ദോസ് ഡെസേർട്ട് ഹാവ് ലോങ് ഡ്രൈ സമ്മർ, ലോ റെയിൻഫാൾ ഇൻ വിൻ്റർ, ജനറലി ഫൗണ്ട് അന്റാർട്ടിക് റീജിയൻ. അന്റാർട്ടിക് ആണ് ശരിക്കും കൂൾഡ് ഡെസേർട്ട് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഡെസേർട്ട് അന്റാർട്ടിക്കയാണ് കൂൾഡ് ഡെസേർട്ട്. ദ ഹാവ് എ ഷോർട്ട് മോയിസ്റ്റ് ആൻഡ് മോഡറേറ്റ് വാം സമ്മർ ആൻഡ് ഫെയർലി ലോങ് ആൻഡ് ഗുഡ് വിൻ്റർ. ഓക്കെ, ദറ്റ് ഈസ് ഗോബി മരുഭൂമിയാണ് കൂൾഡ് ഡെസേർട്ട്. പിന്നെ രണ്ട് ഭൂമിക്ക് രണ്ട് പോളുണ്ട്, സൗത്തിലും ഉണ്ട് നോർത്തിലും ഉണ്ട്. അപ്പൊ ആ രണ്ട് പോളിലും എന്താണ് മരങ്ങളൊന്നും വളർന്ന ഡെസേർട്ടാണ്. ക്ലൈമറ്റ് ഈസ് എ കൂൾഡ് ഇയർ അറൗണ്ട്, ഒരു വർഷം മുഴുവൻ ഇയർ അറൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുഴുവനും തണുത്ത ഭാഗമാണ് പോളാർ ഡെസേർട്ട്. സ്നോ ഡൻ ഒക്കെ മഴ മഞ്ഞ് വീഴ്ച ഉണ്ടാവും. ഓക്കെ, അന്റാർട്ടിക്കയാണ്. അപ്പൊ നാലെണ്ണം ഒന്നിച്ച് കാണിച്ചിട്ടുണ്ട്, നാലിൻ്റെയും പേരെഴുതുക, ഇത്രയും പോയിന്റ്സ് എഴുതി വയ്ക്കുക. ഓക്കെ, നാല് ടൈപ്പ് ഡെസേർട്ടായി. അടുത്തത് ഡെസേർട്ട് എക്കോസിസ്റ്റത്തിൻ്റെ സ്ട്രക്ചർ ആണ് പറയുന്നത്. അതിൽ അബോട്ടിക് കമ്പോണൻസ് ഉണ്ട്, ബയോട്ടിക് കമ്പോണൻസ് ഉണ്ട്. ബയോട്ടിക് കമ്പോണൻസിൻ്റെയാണ് ഫിഗർ കാണിച്ചിരിക്കുന്നത്. അബോട്ടിക് കമ്പോണൻ്റെ ടെമ്പറേച്ചർ ഈസ് ഫൗണ്ട് ടു ബി വെരി ഹൈ ആൻഡ് റെയിൻഫാൾ ഈസ് വെരി സ്ലോ ലോ. സോയിൽ ഓഫ് എ ഡെസേർട്ട് ഈസ് ഓഫൻ അബണ്ടൻ്റ് ന്യൂട്രിയൻസ്, ഒന്നും ഉണ്ടാവില്ല, ന്യൂട്രിയൻസ് ഒന്നും ഉണ്ടാവില്ല. ബട്ട് ലിറ്റർ ഓർ നോ ഓർഗാനിക് മെറ്റേഴ്സ് ആൻഡ് നീഡ് ഓൺലി വാട്ടർ ടു ബിക്കം വെരി പ്രൊഡക്റ്റീവ്, വെള്ളം കിട്ടുകയാണെങ്കിൽ. ബയോട്ടിക് കോമ്പണൻ്റ് ആയിട്ടുള്ളത്, ബയോട്ടിക് കോമ്പണൻറ്റിൻ്റെ പ്രൊഡ്യൂസേഴ്സ് മുൾച്ചെടികളാണ് അല്ലേ. കാരക്ടറിസ്റ്റിക് ആസ് എ സ്കാൻഡി ഫ്ലോറ, എസ് സി എ എൻ ടി വൈ, കാൻഡി സ്കാൻഡി ഫ്ലോറ, എഫ് എൽ ഒ ആർ എഫ്. അതുപോലെ തന്നെ സ്പെഷ്യൽ സ്ട്രക്ചർ ആയിരിക്കും അതിനുണ്ടാവുക. ഫിസിയോളജിക്കലി ആൻഡ് ബിഹേവിയർ അഡോപ്റ്റേഷൻ ടു വിച്ച് സ്റ്റാൻഡ് എക്സ്ട്രീം ടെമ്പറേച്ചർ ക്യാൻ ഓൺലി സർവൈവ് ഹർ, അല്ലേ. അപ്പോൾ ചൂടിനെ സഹിക്കാനും മണ്ണിൽ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ, കുറച്ച് ന്യൂട്രിയൻ്റ് ഉണ്ടാവുള്ളൂ. അതിൽ വളരാനുള്ള കഴിവുള്ള സസ്യങ്ങളായിരിക്കും, പ്ലാന്റ്സ് ആയിരിക്കും ബയോട്ടിക് കോമ്പണൻറ്റിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. പ്രൊഡ്യൂസേഴ്സ് മെയിൻലി ഷർബ് ബുഷസ് ആണ്. BUSHES, ബുഷസ്, ഗ്രാസസ് ഓഫ് ഫ്യൂ ട്രീസും ആണ് ഉണ്ടാവുക. കൺസ്യൂമേഴ്സ് ദർ ആർ ആനിമൽ, ഇൻസെക്റ്റും റെപ്റ്റൈൽസും ആണ് കേപ്പബിൾ ഓഫ് ലിവിങ് അണ്ടർ ഡെസേർട്ട് കണ്ടീഷൻ. ക്യാമൽ അല്ലെ, ഒട്ടകം, ബേഡ്, ചില റാബിറ്റ്സുകൾ, ഇതൊക്കെയാണ് ജീവികളായിട്ടുണ്ടാവുക. ഇവയെ പിടിച്ച് തിന്നുന്ന എന്തുണ്ടാവും, കൺസ്യൂമേഴ്സ് ഉണ്ടാവും. കണ്ടില്ലേ, ലിസാർഡുകളുടെ ടൈപ്പ്, സ്നേക്ക്, അതേപോലെ ചില എന്താണ് കഴുകന്, ഇങ്ങനത്തെ ജീവികളാണ് ഉണ്ടാവുക, കൺസ്യൂമേഴ്സ് ആയിട്ടുണ്ടാവുക. ഡീകമ്പോസേഴ്സ് ഡ്യൂ ടു പുവർ വെജിറ്റേഷൻ, എമൗണ്ട് ഓഫ് ഡെഡ് ഓർഗാനിക് മെറ്റേഴ്സ് ഈസ് വെരി ലെസ്. ആസ് എ റിസൾട്ട് ഡീകമ്പോസേഴ്സ് ആർ വെരി ഫ്യൂ. കോമൺ ഡീകമ്പോസേഴ്സ് ആർ ബാക്ടീരിയ ആൻഡ് ഫംഗി. ഓക്കെ, തെർമോഫിലിൻസ് ഉണ്ടാവും അവിടെ, തെർമോ ചൂടുള്ള സ്ഥലത്ത്, THERMOPHILIC. അടുത്ത ഡെസേർട്ട് എക്കോസിസ്റ്റത്തിൽ ഉള്ള ജീവികളാണത് കാണുന്നുണ്ടല്ലോ അല്ലെ. ഇൻസെറ്റേഴ്സ്, ലെസ് ജീവിയുടെ പേരൊക്കെ, ഫോക്സ്, ഇതിൻ്റെ പേരുകളെല്ലാം അതിൻ്റെ ഹെഡിങ്ങിൻ്റെ താഴെ, അബോട്ടിക് ബയോട്ടിക് കോമ്പണൻ്റ് എന്ന് എഴുതുക, പ്രൊഡ്യൂസേഴ്സ് എന്ന് എഴുതുക, പ്രൊഡ്യൂസേഴ്സിൻ്റെ പേരെഴുതുക, കൺസ്യൂമേഴ്സ്, പ്രൈമറി, സെക്കൻഡറി, ഹെഡിങ് ആയിട്ട് തന്നെ എഴുതുക. എസ് ആയിട്ട് ചോദിക്കുന്നതാണ് എപ്പോഴും. ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ലാസ്റ്റ് ടോപ്പിക്ക്. ക്യാരക്ടറിസ്റ്റിക് ഓഫ് ഡെസേർട്ട് വളരെ കുറവാണ്, 25 mm നേക്കാളും കുറവാണ്. ഗ്രാസ്ലാൻഡിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നത് 25 to 50, 25 to 75, 70 to 200 വരെയാണ് റെയിൻഫോൾ ഇവിടെ ഫോറസ്റ്റിൽ. നല്ല ചൂടായിരിക്കും, എക്സ്ട്രീം ടെമ്പറേച്ചർ, മിനറൽ റിച്ച്, സാൻഡ് റോക്കി, റെയിൻ ബിക്കം ഫോം ഓഫ് സഡൻ തണ്ടർ സ്റ്റോം ഫ്ലാഷ് ഫുഡ് അല്ലേ, അങ്ങനെയൊക്കെയുള്ള വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ. താങ്ക് യു. നോട്ട്, സ്ലൈഡുകളുടെ നോട്ട് കുറവാണ്, നോട്ട് നൽകുന്നുണ്ട് PDF. അത് ഉപയോഗപ്പെടുത്തുക, സ്ലൈഡിലുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുക. അത് തന്നെ മതി ശരിക്കും പറഞ്ഞാൽ, എസ് എ ആയിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ് സെക്കൻഡ് മോഡ്യൂളിൻ്റെ ഈ പാർട്ട്.